نبينا وسيدنا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أوصل مثل سواي ما قرينا من القرآن الذي ما صلينا وأديدة واصلة رحمة نازلة بركة ساملة منا إلى حضر نبينا وسيدنا مصطفى محمد صلى الله عليه وسلم ثم إلى حضرة الأنبياء والعلماء والسعداء والصالحين ثم إلى حضرة أصحاب البدرين واللهدين والخندقين وتبوكين وخيبرين وسار الصحابة والقرابة كلهم أجمعين رضوان الله تعالى كل واحد منهم أجمعين. اللهم شيخنا سندنا قطب الأوتوس العظم محي الدين عبد القادر جيلاني قدس الله ثم إلى شيخنا أحمد الكبير رفاعي قدس الله تعالى سره العزيز ثم إلى حضرة كل مشارق الأرض يا مغاربية قولوا إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. دعوهم فيها سبحانك اللهم تحيتهم فيها سلام وآخر دعوانا الحمد لله رب العالمين. صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله بأهل البدر يا الله صلاة الله سلام الله على طه رسول الله سلام الله على ياسين حبيب الله إلهي سلم العمى من الآفات والنكبة ومن هم ومن عمى بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي نجنا واكشف جميع أذية واصرف مقاعد الإذا واللطف بأهل البدر يا الله صلاة الله سلام الله على طاعة رسول الله صلاة الله سلام الله على ياسين حبيب الله عن العاسين والعتبة وكل بلية ووبا بأهل البدر
يا الله صلاة الله سلام الله على طاعة رسول الله صلاة الله سلام الله على ياسين حبيب الله فكم من همية حصل وكم من ذلة فصل وكم من نعمة وصل بأهل البدر يا الله صلاة الله سلام الله على دعاء رسول الله صلاة الله سلام الله على ياسين حبيب الله وكم عينة ذا العسر وكم أوليت ذا الفقر وكم عافيت ذا الوزر بأهل البدر يا الله صلاة الله سلام الله على دعاء رسول الله صلاة الله سلام الله على ياسين حبيب الله لقد لاقت على القلب جميع الأرض مع رهبي فأنجي من البلاء الصعب بأهل البدر يا الله صلاة الله سلام الله على طاعة رسول الله صلاة الله سلام الله على ياسين حبيب الله بين طالب الرفض وجل الخير والسعد فوسع من الغيد بأهل البدر يا الله صلاة الله سلام الله على دعاء رسول الله صلاة الله سلام الله على ياسين حبيب الله لا تردد مع العيبة بل اجعلنا على الطيبة يا ذا العز والحيبة بأهل البدر يا الله صلاة الله سلام الله على دعاء رسول الله صلاة الله سلام الله على ياسين حبيب الله وإن تردد فمن نادي لنيل جميع حاجاتي أيا جال الملمات بأهل البدر يا الله صلاة الله سلام الله على دعاء رسول الله صلاة الله سلام الله على ياسين بالله إلهي اغفر واكرمنا بنيل مطالب منا ودفع مساءة عنا بأهل بدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي أنت ذو اللطف وذو فضل وذو أطف وكم من قربة تنفي بأهل البدر يا الله
صلاة الله سلام الله على طاعة رسول الله صلاة الله سلام الله على ياسين حبيب الله وصلي على النبي البر بلا حد ولا حصر وآل سادة غر وأهل بدر يا الله صلاة الله سلام الله على طاعة رسول الله صلاة الله سلام الله على ياسين حبيب الله صلوا وسلموا على سيدنا محمد اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم صل وسلم وبارك وسلم عليه السلام عليكم ورحمة الله تعالى وبركاته നമ്മളെ ഏർവാടി മജ്‌ലിസിലുള്ള എല്ലാ മുഹിബീങ്ങളെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂടിയത് അല്ലാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ അവൻ്റെ സുഖ സ്വർഗത്തിലേക്ക് അല്ലാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു ഇൻഷാല്ലാ നാളെയോ മറ്റന്നാൾ പറയാം ഇൻഷാല്ലാ എന്ന് ദുആയിരുന്നു പിരിയാം അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് ഈ സദസ്സും ഈ മജ്‌ലിസ് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ ദുആരക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് മുഅ്മിനാത്തുകളുണ്ട് ഇന്നലെ മരണപ്പെട്ട് കഴിഞ്ഞ 40 ദിവസമായി മരണപ്പെട്ട് പോയ ഉമ്മ കൂജമ്പാടിയിലെ ഒരുപാട് ആൾക്കാർ ദ്വാരക്കുകയും ഈ പിന്നെ ദിക്ര ചൊല്ലുകയും പരിശുദ്ധമായ ഖുർആൻ ഓതുകയും ലക്ഷക്കണക്കിന് ദിക്രുകൾ ചൊല്ലിക്കഴിഞ്ഞു ഇന്നലെയും ഇന്നുമായിട്ട് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പരിശുദ്ധമായ ഖുർആൻ രണ്ട് ഖത്തമുൽ ഖുർആൻ ഓതിയിട്ടുണ്ട് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകാൻ കുറയ്ക്കുമാർ െ വീണ്ടും ഓതാനും ഓതുന്നവർക്ക് അല്ലാഹു ബർക്കത്തും ഐശ്വര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യതൊരു ഉമ്മയാണ് ആ ഉമ്മക്ക് വേണ്ടി ഓതിയ മുഴുവനും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കെല്ലാം അല്ലാഹു തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ ഉമ്മാനെ ഖബർ അല്ലാഹു സ്വർഗത്തിലാക്കി കൊടുക്കുമാറാകട്ടെ ഇജ്ജത്തിന്റെ ഖബർ സന്തോഷത്തിന്റെ ഖബർ ആക്കി കൊടുക്കട്ടെ അതുപോലെ തന്നെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഇരിഞ്ചില റഫീഖ് എന്ന് പറയുന്ന ഒരു സഹോദരൻ നമ്മളെ ഈ ഏർവടി മജ്‌ലിസുമായി നല്ലൊരു ബന്ധമുള്ളവരാണ് അല്ലാഹു അതിന്റെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലാഹു അദ്ദേഹത്തിന് നീ ആരോഗ്യം കൊടുക്കണേ അല്ലാ അദ്ദേഹത്തിന്റെ ഭാര്യ മക്കൾക്ക് നീ ആരോഗ്യവും മാഫിയത്തും ഇജ്ജത്തും കൊടുക്കണേ റഹ്മാനെ അദ്ദേഹത്തിന്റെ മക്കളെ സ്വാലിഹികളാക്കണേ അല്ലാ ഇജ്ജത്തിന്റെ മക്കള് സന്തോഷത്തിന്റെ മക്കളാക്കണം റഹ്മാനെ അല്ലാഹുവേ നല്ലൊരു ചെറുപ്പക്കാരനാണ് നാട്ടിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കാനും അല്ലാഹുവെ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റബ്ബെ ജീവിക്കാൻ ഭാര്യ മക്കളെ പോറ്റാൻ ഒരു വൈ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ ഏർവാടി മഷായിഖന്മാരുമായി നല്ലൊരു ബന്ധത്തിൽപ്പെട്ടവരാണ് അല്ലാഹു അവിടുത്തെ മുഹിബീങ്ങളാണ് മജ്‌ലിസിന്റെ മജ്‌ലിസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഓടിക്കൊണ്ടു വരുന്നവരാണ് അല്ലാഹുവേ നീ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ ഉമ്മാക്കും കുടുംബത്തിലേക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ സന്തോഷം നൽകണേ റഹ്മാനെ ഇജ്ജത്ത് നൽകണേ റഹ്മാനെ അതുകൊണ്ട് ഒരുപാട് നമ്മളെ അബുദാബിയിൽ ഹക്കീം എന്ന് പറയുന്നൊരു സുഹൃത്ത് കൈ കാലെല്ലാം വേദനയാണ് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് ഈ മജ്‌ലിസിൽ അല്ലാഹുവേ അദ്ദേഹത്തിന്റെ എല്ലാ രോഗങ്ങളും നിശിവയാക്കി കൊടുക്കണേ അല്ലാ സന്തോഷത്തിന്റെ ജീവിതം നൽകണേ അല്ലാ റാഹത്തിന്റെ ജീവിതം നൽകണേ അല്ലാ
റഹ്മാൻ എന്ത് രോഗമാണെങ്കിലും കൈകാലുകളെല്ലാം വേദനയുണ്ട്, അല്ലാ ഷിഫാകല്ലാ ഷിഫാകല്ലാ, വീടിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്, പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, അല്ലാ. ഈ മജ്ലിസിൽ ഇരുന്നവരുണ്ട്, ബേജാറ് പറഞ്ഞവരുണ്ട്, വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്, എല്ലാവർക്കും നീ തക്കതായ പ്രതിഫലം നൽകണം അല്ലാ, റായത്തിന്റെ ജീവിതം നൽകണേ അല്ലാ, ഞങ്ങളെ ചെറുപ്പക്കാരെ നീ സ്വാലിഹീങ്ങളാക്കണം അല്ലാ, ഇസ്സത്തിന്റെ ചെറുപ്പക്കാരാക്കി മാറ്റണേ അല്ലാ, ഉമ്മാക്ക് ഉപ്പാക്ക് ഗുണം കിട്ടുന്ന ഉപ്പാക്ക് ഉമ്മാക്ക് ഭയപ്പെടുന്ന മക്കളാക്കണേ അല്ലാ, അല്ലാഹുവേ ഞങ്ങളെ നീ കൈവിടല്ല അല്ലാ, ഞങ്ങളെ നീ കൈവിടല്ല അല്ലാ. ഒരുപാട് ചെറുപ്പക്കാർ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് റഹ്മാനെ, എന്തെല്ലാം ബേജാറ് പറഞ്ഞ ചെറുപ്പക്കാരുണ്ട്, എല്ലാവർക്കും നീ ആരോഗ്യം നൽകണേ അല്ലാ, വരുന്ന ആഫത്ത് മുസീബത്ത് അപകടങ്ങൾ ആക്സിഡന്റുകൾ എല്ലാം നീ തട്ടി ദൂരത്താക്കണം അല്ലാ, തട്ടി ദൂരത്താക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ. ഇന്ന് രാവിലെ മംഗലാപുരം പോയിട്ടുണ്ട് അല്ലാ, വെളുത്ത വ്യാഴ്ച അവിടെ കല്യാണമാണ്, മകളുടെ കല്യാണമാണ് അല്ലാ, ഇന്നവിടെ ബദർ മുലൂദാണ് ഒതിയത് റബ്ബേ, അല്ലാഹുവേ ഏർവാണി മജ്ലിസും നടത്തിയിട്ടുണ്ട് റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാ, റഹ്മാനായ റബ്ബേ ആ പങ്കുറ്റം നടക്കുന്ന കല്യാണം നല്ല ഉഷാറിലാക്കി കൊടുക്കണേ അല്ലാ, സന്തോഷത്തിന്റെ ജീവിതം നൽകണേ റഹ്മാനെ അല്ലാ, മകൾക്ക് ഉദ്ദേശിച്ചത്ര അല്ലാ സ്വർണ്ണമിടാനുള്ള കൈവ് നൽകണം അല്ലാ, അല്ലാ നീ തൗഫീഖ് നൽകണേ അല്ലാ, റഹ്മാനെ എവിടെ നീ പരാജയത്തിലാക്കല്ല റഹ്മാനെ, കഷ്ടത്തിലാക്കല്ല റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബർ സ്വർഗത്തിലാക്കണേ അല്ലാ, ഇസ്സത്തിന്റെ ഖബറാക്കണേ അല്ലാ, റഹ്മാനെ ഞങ്ങളെ ഇസ്സത്തിന്റെ ജീവിതം നൽകണം റഹ്മാനെ, നമ്മളെ ഈ ഏർവാണി മജ്ലിസിന്റെ ഗ്രൂപ്പിൽ ഞങ്ങളെ പുറത്ത് സംഘമുണ്ട് റഹ്മാനെ, എന്നിട്ട് 10-12 മക്കള് പഠിക്കുന്നുണ്ട് റഹ്മാനെ, അല്ലാ അവർക്ക് നല്ലതുപോലെ അവതരിപ്പിക്കാൻ അല്ലാ ഭാവിയിൽ ഒരു വൃദ്ധ സംഘമാക്കി, ആ വൃദ്ധന്റെ ഒരു മജി നടത്തുന്ന ഒരു ചെറുപ്പക്കാരാക്കി മാറ്റണം, നല്ല മക്കളാക്കി മാറ്റണം, സന്തോഷത്തിന്റെ മക്കളാക്കി മാറ്റണേ അല്ലാ, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഉമ്മമാർ അവർക്ക് നീ ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, റഹ്മാനായ റബ്ബേ. റസൂലുള്ളാഹി തങ്ങളുടെ മതാണല്ലോ ബുർദ, മരണ സമയത്ത് പോലും മോദന്റെ ബുർദയാണല്ലോ റഹ്മാനെ, ആ മക്കൾ ഇവിടെ പഠിക്കാൻ വേണ്ടി വരികയാണ് അല്ലാ, പഠിച്ച് പഠിച്ചിട്ട് നല്ല ഉന്നത പതിവിലേക്കെത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ, ഇസ്സത്തിന്റെ ജീവിതം നൽകണം അല്ലാ, വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് റഹ്മാനെ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, ലൈസൻസിന്റെ കാര്യം ഉദ്ദേശിച്ചവരുണ്ട് അത് ശരിയാക്കി കൊടുക്കണം റഹ്മാനെ, 5000-10000 ദിക്ര ചൊല്ലിയവരുണ്ട് ഒരുപാട് സഹോദരിമാർ, മദീനയിൽ നിന്നും കാസർഗോഡിൽ നിന്നും ഒരുപാട് ദിക്ര ചൊല്ലിയവരുണ്ട് റഹ്മാനെ, അവർക്ക് നല്ല ആരോഗ്യം കൊടുക്കണം, ആഫിയത്ത് കൊടുക്കണം, സന്തോഷമുള്ള ജീവിതം നൽകണം റഹ്മാനെ, ഞങ്ങൾ ആരും നീ പരാജയത്തിലാക്കല്ല അല്ലാ, കഷ്ടത്തിലാക്കല്ല റഹ്മാനെ, ഇസ്സത്തിന്റെ ജീവിതം നൽകണം റഹ്മാനെ, അല്ലാ ഷെഹർ ഞങ്ങൾക്ക് നീ നൽകല്ല റബ്ബേ, ഷല്ലാഹുവേ ഷെഹർമാരെ രക്ഷപ്പെടുത്തണേ അല്ലാ, കണ്ണന്മാരെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ഷെയ്ത്താന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാ, ഞങ്ങളെ എവിടെ നീ പരാജയത്തിലാക്കല്ല റഹ്മാനെ, ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ മജ്ലിസിൽ ഇരുന്നവർ റഹ്മാനായ റബ്ബേ, ബോളിയാർ ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു സഹോദരൻ അല്ലാ, 8000 അവിടുത്തെ ഭാര്യ മക്കളും കൂടി 8000 ദിക്ര ചൊല്ലിയിട്ടുണ്ട്, ആ ഉമ്മാന്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, ആ ഇബ്രാഹിമിന്റെ വീടിന്റെ പണി തുടങ്ങിയിട്ടുണ്ട് പൂർത്തിയാക്കണേ അല്ലാ, അവിടുത്തെ ഒരു പെങ്ങൾ കെട്ടിക്കാനുണ്ട് റഹ്മാനെ, 100-ാമത്തെ ദിവസമാകുമ്പോ നല്ലൊരു പുതിയ പിള്ളയായിട്ടുണ്ടെന്ന് പറയാൻ കേൾക്കാനുള്ള ഭാഗ്യം
നൽകണേ. ഇവിടത്തെ ഏർവാണി മജ്ലിസിൽ അവർ ഇരിക്കുകയാണ്, വെള്ളം മന്ദിച്ച് കുടിക്കുകയാണ്. അല്ലാ, ആ സഹോദരി എത്ര സബൂറാണ് ചെയ്തത്! ബാപ്പ മരണപ്പെട്ടു പോയി റബ്ബേ. അല്ലാ, യതീമാണൊരു കുട്ടിയാണ്, യതീമായ ഒരു പെൺകുട്ടിയാണ് റഹ്മാന്. നല്ല സ്വാലിയായ ഒരു ചെറുപ്പക്കാരൻ കാണിച്ചു കൊടുത്തുകൊണ്ട് മംഗലം കഴിച്ചു കൊടുക്കാൻ അവിടുത്തെ ആംഗളന്മാർക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാ, തൗഫീഖ് നൽകണേ. അല്ലാ, റഹ്മാൻ ഈ മജ്ലിസിലേക്ക് വരുന്നവരാണ്, കൊല്ലത്തിൽ നടക്കുന്ന മജ്ലിസിലേക്ക് വരുന്നവരാണ്. അല്ലാ, നീ കൈവിടല്ല. അല്ലാ, കൈവിടല്ല. അല്ലാ, ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്, പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ടുണ്ട് റഹ്മാനെ. എല്ലാം നീ അറിയുന്നവനാണ്, കാണുന്നവനാണ് റഹ്മാനെ. സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. എൻ്റെ നാട്ടിൽ വിട്ട ഒരു സഹോദരി മകന്റെ കാര്യത്തിൽ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, വല്ലാത്ത ചീത്ത സ്വഭാവമാണ് റഹ്മാനെ. ആ ഉമ്മ എന്നോട് ഇവിടെ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാ, അദ്ദേഹത്തിന് ആ നല്ലൊരു ചെറുപ്പക്കാരനാണ്. അല്ലാ, നന്നാക്കണേ. അല്ലാ, നന്നാക്കണേ. അല്ലാ, നല്ല എവിടെയെങ്കിലും നല്ല ജോലി കൊടുത്തുകൊണ്ട് കുടുംബത്തിലെ ഉമ്മാനെ ഉപ്പാനെ പോറ്റുന്ന മക്കളാക്കണേ. അല്ലാ, അല്ലാ, നീ കൈവിടല്ല. ചങ്ങായി തമ്മാടത്തിന് കൂട്ടു നിൽക്കുന്ന ചങ്ങായിമാരെ കൊടുക്കല്ല. അല്ലാ, കൊടുക്കല്ല. അല്ലാ, ഞങ്ങളെ ഗ്രൂപ്പിൽ വന്നവരാണ്, ഞങ്ങൾ ഗ്രൂപ്പിൽ പറയപ്പെട്ടവർ മരണപ്പെട്ടു പോയി റബ്ബേ. എത്രയോ ആൾക്കാർ, രണ്ട് ഉസ്താദന്മാർ മരണപ്പെട്ടു പോയി, ഇന്നലെയുമായി. അവരുടെ ദർജ ഉയർത്തണേ അല്ലാ, ഉയർത്തണേ. അല്ലാ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം. അല്ലാ, ഇസ്സത്തിലാക്കണേ. അല്ലാ, ഈ മജ്ലിസുമായി ബന്ധമുള്ളവർ രക്ഷപ്പെടുത്തണേ. അല്ലാ, രക്ഷപ്പെടുത്തണേ. അല്ലാ, ആമീൻ. ആമീൻ റഹ്മതിക യാ അർഹമുർ റഹീമീൻ. സല്ലല്ലാഹു തആല അലാ സയ്യിദിന മുഹമ്മദിൻ വസ്സാബി അജ്മാഈൻ. സുബ്ഹാന റബ്ബി റബ്ബിൽ ഇസ്സതി അമ്മാ സിഫൂൻ. സലാമുൻ അൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ബഖദൂബ സയ്യദ ഇബ്രാഹിം. റഹ്മത്ത റഹ്മത്ത യാ റഹ്മാൻ. റഹ്മത്ത റഹ്മത്ത യാ റഹ്മാൻ. റഹ്മത്ത റഹ്മത്ത യാ റഹ്മാൻ. ബഖദൂബ സയ്യദ ഇബ്രാഹിം. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ബിഖുദുബി സയ്യിദ് ഇബ്രാഹിം. തൗബൻ തൗബൻ വൽ ബുശ്റ. തൗബൻ തൗബൻ വൽ ബുശ്റ. തൗബൻ തൗബൻ വൽ ബുശ്റ. ലിഖുദുബി സയ്യിദ് ഇബ്രാഹിം. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ബിഖുദുബി സയ്യിദ് ഇബ്രാഹിം. അന്നരിലാഉക യാ റഹ്മാൻ. അന്നരിലാഉക യാ റഹ്മാൻ. അന്നരിലാഉക യാ റഹ്മാൻ. ബിഖുദുബി സയ്യിദ് ഇബ്രാഹിം. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ആമീൻ, ആമീൻ യാ റഹ്മാൻ. ബിഖുദുബി സയ്യിദ് ഇബ്രാഹിം. അന്നരിലാഉക യാ റഹ്മാൻ. അന്നരിലാഉക യാ റഹ്മാൻ. അന്നരിലാഉക യാ റഹ്മാൻ.
لکھ دو بھی سید ابو طاہر آمین آمین یا رحمان آمین آمین یا رحمان آمین آمین یا رحمان بگو تو بھی سید ابراہیم اناری واؤکا یا رحمان بگو تو بھی اللہوکا یا رحمان اناری واؤکا یا رحمان بگو تو بھی عباس الوالی آمین آمین یا رحمان آمین آمین یا رحمان آمین آمین یا رحمان بگو تو بھی سید ابراہیم